എല്ലാ മച്ചന്മാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള മൈൻക്രാഫ്റ്റിൻ്റെ ഒരു കണ്ടൻറ്റുമായിട്ടാണ്. അപ്പോൾ നമ്മൾ മൈൻക്രാഫ്റ്റിൽ ഫ്ലവേഴ്സ് OP-ലൂട്ട് ഡ്രോപ്പ് ചെയ്യുക, അത് ഡൗൺലോഡ് ചെയ്യുക, അതിൻ്റെ ചെറിയ ഗെയിം പ്ലേ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ മച്ചന്മാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ ഇത് കളിക്കാൻ വേണ്ടി നമ്മൾ പ്ലേ കൊടുത്തു. ഇനി ക്രിയേറ്റ് ന്യൂ വേൾഡ്. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, എല്ലാവരും കയറി ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ബിഹേവിയർ പാക്കാണ്. അപ്പോൾ ബിഹേവിയർ പാക്കിലിടാം. ഇതാണ് ഫ്ലവേഴ്സ് ഡ്രോപ്പ് OP-ലൂട്ട് എന്നതിൻ്റെ പേര്. ഇത് നമ്മൾ ആക്റ്റീവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗെയിംസ് കളിക്കാം. പക്ക OP-ലൂട്ടാണ് നമ്മളെ ഫ്ലവേഴ്സ് ഡ്രോപ്പ് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ കുറേ ഉണ്ട്, സാൻഡ്, സോയിലൊക്കെ. നമുക്ക് ഇപ്പോൾ കളിക്കുന്നത് നമ്മൾ ഫ്ലവേഴ്സിൻ്റെ ആണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട തീർച്ചയായും ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കുക, അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വേൾഡ് ഓപ്പൺ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ സ്പോൺ ആയിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഇനി ഒരു പൂ അന്വേഷിച്ച് പോയി നോക്കാം. നമ്മൾ ഒരു പൂ തിരിയുകയാണ്. ഏതെങ്കിലും പൂ മതി ഗൈസ്. അപ്പോൾ നമ്മളിവിടെ മഞ്ഞ പൂ കാണുന്നുണ്ട്, നമുക്കത് പൊളിച്ച് നോക്കാം. ഇതിപ്പോൾ നമ്മൾ പൊളിക്കുകയാണ്. 3, 2, 1. കാരണം ഗൈസ് നമുക്ക് കിടുക്കാച്ച് OP-ലൂട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് 29 TNT, പിന്നെ 17 ബോട്ടിൽ ഓഫ് എൻജിഞ്ചിങ്, പിന്നെ 2 എമറാൾഡ് ബ്ലോക്കാണ്. നമുക്ക് അടുത്ത് പൊളിച്ച് നോക്കാം ഗൈസ്. ഇത്ര നമുക്കൊരു ബുക്ക് കിട്ടിയിട്ടുണ്ട്, ക്യൂബ് ചാർജും, പിന്നെ 3 ഗോൾഡ് ബ്ലോക്കും, പിന്നെ ഒരു 16 കുക്കഡ് ബീഫുമാണ്. ഇനി അടുത്തത് പൊളിച്ച് നോക്കാം ഗൈസ്. അടുത്തത് നമുക്ക് കുറച്ച് ആരോസ് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ നമുക്കൊരു ഫാൻറ്റ് കിട്ടിയിട്ടുണ്ട്, പ്രൊട്ടക്ഷൻ ഫോർ ത്രോണസ് 3 അൺബ്രേക്കിംഗ് 3. കണ്ടോ ഗൈസ്, പക്ക OP-ലൂട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഫാൻറ്റ് ഇട്ട് നോക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പൂവും കൂടി പൊളിച്ച് നോക്കാം ഗൈസ്. ഗൈസ് ഇത്തവണ ഷവലാണ് കിട്ടിയിട്ടുള്ളത്, അത് കോസ്റ്റ്യൂം 3 അൺബ്രേക്കിംഗ് 3 എഫിഷ്യൻസി 5. ഇതാണ് ഗൈസ്. നമുക്ക് അടുത്ത പൂ പൊളിച്ച് നോക്കാം. ഇത്തവണ നമുക്ക് ഷവലും കിട്ടിയിട്ടുണ്ട്, ഒരു ഹോയും കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഗോൾഡൻ ക്യാറ്റ് ഇത്തവണ കിട്ടിയിട്ടുണ്ട് ഗൈസ്, 12 ഗോൾഡൻ ക്യാറ്റ്, പിന്നെ നെതറൈറ്റ് സ്കാർപ്പും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് പൊളിച്ച് നോക്കാം ഗൈസ്. നമുക്ക് ഇത്തവണ എൻജോയ്മെൻറ്റ് ചെയ്ത ഗോൾഡൻ ആപ്പിൾ വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വേൾഡ്. ഇതൊന്നും പൊളിച്ചൊന്നും ഉണ്ടാവില്ല, ഫ്ലവേഴ്സ് ഓൺലിയാണ് ഗൈസ്. അതേപോലെ അടുത്ത മഞ്ഞപ്പൂ ഒരു ഫ്ലവറൊക്കെ കാണുന്നുണ്ട്. വീണ്ടും നമുക്കൊരു ഫാൻ കിട്ടിയിട്ടുണ്ട്. ഇത്തവണ നമുക്ക് അയൺ ബ്ലോക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇത്തവണ എൻജോയ്മെൻറ്റ് ടാബിളും ഒരു ചെസ്റ്റ് പ്ലേറ്റും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ചെസ്റ്റ് പ്ലേറ്റൊക്കെ പക്ക OP-യാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാ മച്ചന്മാരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുക്കാം. ഇഷ്ടമുള്ളവർ കയറി ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ മച്ചന്മാർക്കും